ആദി പരാശക്തി പർവ്വതനന്ദിനി നമോസ്തുതേ. കൈലാസനാഥന്റെ വാമഭാഗമായി അമരും പൂർണേശ്വരി, വിശ്വത്തിനൊക്കെയും അന്നമായി വിളങ്ങിടും കാശിപുരേശ്വരി. അന്നപൂർണേശ്വരി, ശ്രീ അന്നപൂർണേശ്വരി, അന്നപൂർണേശ്വരി, ശ്രീ അന്നപൂർണേശ്വരി. കാമിനി രൂപവതി ശൈലപുത്രി തൻ മനസ്സിൽ പ്രണയമയുദിച്ചു മഹേശ്വരൻ. മോഹമറിയിക്കാനാകാതെ വലഞ്ഞു പോയി വിവശയായി വിരഹയായി. ശ്രീ പാർവതി ദേവി വ്രതമനുഷ്ഠിച്ചു തപസ്സിനായി. കൊടും തപസ്സിനാൽ സ്വയം മറന്നു കഞ്ചബാണശരമേറ്റു നെഞ്ചുണർന്ന ഭഗവാനെ സ്വയം വരിച്ചു. നിന്നുടെ പ്രണയം നമ്മുടെ പ്രാണനറിയുന്നു. നമ്മെ പതിയായി സ്വീകരിച്ചാലും ആനന്ദമാനന്ദമാനന്ദമേ, ആനന്ദമാനന്ദമാനന്ദമേ, ബ്രഹ്മാനന്ദ നിത്യാനന്ദ സദാനന്ദ പരമാനന്ദ, ആനന്ദ നിത്യാനന്ദ സദാനന്ദ പരമാനന്ദ. ആനന്ദമാനന്ദമാനന്ദമേ, ആനന്ദമാനന്ദമാനന്ദമേ. കണ്ടുവോ തോഴിമാരെ നിങ്ങളിൻ പ്രിയനെ, കണ്ടുവോ ദേവദേവനെ, മായയായി മറഞ്ഞുവോ ഹിമമുടിയിൽ ഒളിച്ചുവോ, കാണുവാൻ മാനസം വെമ്പിടുന്നു, കാണുവാൻ മാനസം വെമ്പിടുന്നു. തേടി നടന്നൊരു ദേവിതൻ ദൃഷ്ടിയിൽ കണ്ടിടാഠമരുവും തൃശൂലവും അനാഥമാമെതിയടി കയ്യിലെടുത്തു. ദേവി കണ്ടു മനം വിങ്ങും കാഴ്ച. ശ്രീ മഹാദേവനും ഗംഗയും ഒന്നിച്ചു ശൃംഗാരമാടിടും കാഴ്ച. തളർന്നു പോയി ദേവി തൻ ഉടലും ഉയരും, മനം വിങ്ങി തുളുമ്പിപ്പോയി. പ്രാണന്റെ പ്രാണനായി പ്രണയിച്ചതല്ലേ ഞാൻ, എന്തേ മറന്നു പോയി പ്രിയനെ എന്നെ. ഉള്ളം പിടഞ്ഞൊരു കനലാട്ടമായി കോപാഗ്നിയായി ജ്വലിച്ചു പൊങ്ങി. ശാപത്തിൻ വാക്കുകൾ തീമഴയായി ഉഗ്രരോക്ഷാകുലയായി ദേവി. ഹേ ശ്മശാനവാസി, വിശ്വാസത്തെ കളങ്കം വരുത്തിയ വഞ്ചകനാണ് നിങ്ങൾ. ഇനി നിങ്ങളുടെ കൺമുന്നിലോ ഈ ലോകത്തോ ഞാൻ ഉണ്ടാവില്ല. ശാപവാക്കുമൊഴിഞ്ഞു ദേവി മായയായി മാഞ്ഞു പോയി. പരസ്ത്രീ ബന്ധത്തിൻ പതിരുകൾ പേറി ഏകനായി ദേവൻ തെരുവിലലയുന്നു. ബ്രഹ്മപാപത്തിൻ ശാപം പേരിടും കാലമായി ദേവനു ഭിക്ഷാടനയോഗം. മാഞ്ഞു പോയൊരു ദേവി ചൈതന്യത്താൽ ലോകമാകവേ അന്നം നിലച്ചുപോയി. പരിഭ്രാന്തരായൊരു ജീവചരാചരങ്ങൾ പട്ടിണിയിൽ അമർന്നു
പരവശരായിടുന്നു. കഷ്ടനഷ്ടങ്ങളിൽ വലഞ്ഞു ലോകവും മനനൊന്തു പ്രാർത്ഥിച്ചു ദേവി കനിവേകൂ. അക്ഷയ തൃതീയ പുണ്യനാളിൽ കാശീപുരത്ത് പ്രത്യക്ഷയായ ദേവി അന്നപാത്രങ്ങളും കൈകളിലേന്തി അന്നം വിളമ്പി അന്നപൂർണേശ്വരി. പട്ടിണി കൊണ്ടു വലഞ്ഞൊരു ലോകത്തെ ഭോജന സമൃദ്ധമാക്കി ദേവി. കാശീപുരത്തിലോ ഭിക്ഷാം ദേഹിയ ശ്രീ മഹാദേവനും ദേവി തൻ മുന്നിലായി. ക്ഷമാപണമോടെ ദയാമിഴികളാൽ ഭിക്ഷയായി കൈകുപ്പി നിന്നു ദേവനും. ദേവി കോപമടങ്ങി മനസ്സലിഞ്ഞു. അരുതാത്തതൊന്നും അരുതരുതേ ദേവാ. എന്നും നമിക്കുന്ന ദേവനല്ലേ, പ്രാണനാഥനല്ലേ. ശ്രീ മഹാദേവനും അന്നം വിളമ്പി ഇരുമിഴികളിലും അശ്രു നിറഞ്ഞുവോ. പരിഭവമെല്ലാം അകന്നു ക്ഷമയായി ശിവനും ശക്തിയും ഒന്നായി അർദ്ധനാരീശ്വര രൂപമായി ഭവിച്ചു. ജീവന്റെ പാതിയായി പ്രണയമൂർത്തി ഭാവമായി. അമ്മേ മഹാ